കോളറ, കുടൽ രോഗങ്ങൾ, അതുപോലെ വയറിളക്കം, അങ്ങനെയുള്ള നിരവധി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുകയാണ് ഇസ്രായേൽ സൈന്യം. അപ്പൊ നമ്മൾ പലപ്പോഴും ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ അല്ലെങ്കിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ഗസയിൽ സാധാരണക്കാർ നേരിടുന്ന ദുരന്തങ്ങൾ അത് ആഘോഷമാക്കി ചിത്രീകരിക്കുകയാണ്. കാണുന്നത് അതാണ്. പക്ഷെ അതിനപ്പുറം ഇങ്ങനെ കുറെ സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്ന നിരവധി വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തുമ്പോൾ ഇസ്രായേൽ സൈന്യത്തെ ഏൽപ്പിച്ച ജോലികളൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയായിരുന്നു പ്രധാനമായി അവരിൽ നിക്ഷിപ്തമായ ജോലികൾ? ഒന്ന്, ഹമാസിന്റെ തുരങ്കങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക. രണ്ട്, ഹമാസ് നേതാക്കളെ മുഴുവനായി വധിക്കുക. മൂന്ന്, ബന്ദികളെ എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് കണ്ടെത്തി അവിടെ നിന്ന് അവരെ മോചിപ്പിക്കുക. ഇതിൽ മൂന്നാമത് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം അമ്പേ പാളിയിരിക്കുകയാണ്. കാരണം ഈ തുരങ്കങ്ങൾ കണ്ടെത്താൻ പോയ ഒരു പ്രത്യേക സൈനിക വിഭാഗത്തിന്റെ ഒരു വലിയ ബറ്റാലിയന്റെ തലവനെ തന്നെ ഹമാസ് കൊന്നുകളഞ്ഞു.